നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ കെ ടി ജലീൽ വിഷയത്തിൽ പുതിയ ചില നടപടിക്രമങ്ങൾ വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത്, ഈ ലോകായുക്തയുടെ വിധിയും ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലുമൊക്കെ മറികടന്ന് ഹൈക്കോടതിയിൽ മറ്റൊരു പുതിയ സത്യവാങ്മൂലവും അപ്പീലും കൂടി നൽകാൻ സർക്കാർ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. കെ ടി ജലീലല്ല, സർക്കാർ. കാരണം സർക്കാരിൻ്റെ ഭാഗമാണ് കെ ടി ജലീൽ എന്ന രീതിയിലാണ് ഈ അപ്പീൽ കൊടുക്കുന്നത്. ഇതിന് നിയമസാധുത ഉണ്ടോ എന്നറിയില്ല. അഡ്വക്കേറ്റ് ജനറൽ സി പി സുധാകര പ്രസാദ് ഇതിന് നിയമോപദേശം നൽകിയെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഈ അന്വേഷണം ജലീൽ വഴി മുഖ്യമന്ത്രിയിലേക്ക് എത്തിയാൽ മുഖ്യമന്ത്രി കുടുങ്ങും. അതുകൊണ്ട് അതിന് തടയിടാനും മുഖ്യമന്ത്രിക്ക് ജലീലിനോടുള്ള അമിതമായ വാത്സല്യവും മാത്രമാണ് ഇതിന് കാരണം. ജലീലിനെ എങ്ങനെങ്കിലും ന്യായീകരിച്ചല്ലേ പറ്റൂ, രക്ഷിച്ചല്ലേ പറ്റൂ. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ടൊരു ദേശീയ വാർത്തയുണ്ട്. കോൺഗ്രസ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ അഭിനന്ദിച്ചിരിക്കുന്നു. അദ്ദേഹം ഇന്ന് ഈ കോവിഡ് വ്യാപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും ഒക്കെ നടത്തി. ബോർഡ് എക്സാമുകൾ റദ്ദാക്കി, ചിലത് മാറ്റിവെച്ചു. അങ്ങനെ കൃത്യമായ നടപടിക്രമങ്ങൾ. അദ്ദേഹം ഇതിനു മുൻപും പലകുറി ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ജനോപകാരപ്രദമായ തീരുമാനങ്ങൾ മാത്രം എടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോൾ അദ്ദേഹത്തെ അഭിനന്ദിക്കാതെ നിവൃത്തിയില്ലെന്നായി കോൺഗ്രസ്സാണ് ട്വീറ്റ് ചെയ്തത്. വെൽ ഡൺ മോഡിജി, തീർച്ചയായും താങ്കൾ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ നന്ദിയും അഭിനന്ദനവും അറിയിക്കുന്നു എന്നായിരുന്നു കോൺഗ്രസ് പാർട്ടിയുടെ ഒഫീഷ്യൽ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് വന്ന ട്വീറ്റ്. ഒപ്പം പ്രിയങ്കാ ഗാന്ധിയും അതുപോലെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഒക്കെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചു. തീർച്ചയായും വളരെ നന്ദിയുണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന്. വൈകിയാണെങ്കിലും അതുപോട്ടെ, എന്തായാലും അഭിനന്ദിച്ചല്ലോ, നല്ല കാര്യം തന്നെ. ഇനിയിപ്പോൾ ഈ മുത്തലാഖ് നിയമം എന്തായാലും അത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ മറ്റൊരു നിയമം വരുന്നു. അതായത്, സ്ത്രീകൾ വേണമെങ്കിൽ പുരുഷന്മാരെ തലാഖ് ചെയ്യാൻ. അതായത്, ഈ ഇഷ്ടമില്ലാത്ത സ്ത്രീകളെ മൂന്ന് തലാഖ് ചൊല്ലി ഒഴിവാക്കുന്നതാണല്ലോ ട്രിപ്പിൾ തലാഖ്. അപ്പോൾ അത് ഇങ്ങോട്ട് വന്നാൽ എന്തായിരിക്കും? ഇതുമായി ബന്ധപ്പെട്ട ചില മുസ്ലിം സംഘടനകളൊക്കെ ചില വാദങ്ങളൊക്കെ ഉയർത്തുന്നുണ്ട്. ചില നിയമവശങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നിയമ സംവിധാനങ്ങളെക്കുറിച്ചും ഇതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങളും നമുക്കറിയില്ല. എന്നാൽ പോലും അത് സമൂഹത്തിൽ, മുസ്ലിം സമുദായ സമൂഹങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട് എന്നാണ് ഓട്ടപ്രദക്ഷിണത്തിന് മനസ്സിലാകുന്നത്. കേരളത്തിലേക്ക് വരാം. മുഖ്യമന്ത്രി വളരെ പെട്ടെന്ന് തന്നെ കോവിഡ് മുക്തനായി, ആശുപത്രി വിട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും നല്ല കാര്യം, ആയിരം ആരോഗ്യ സൗഖ്യത്തോടെ മുഖ്യമന്ത്രി ഇരിക്കട്ടെ എന്ന് മാത്രം നമ്മൾ പറയുന്നു. പിന്നെ സംസ്ഥാനത്തെ പരീക്ഷകളിൽ മാറ്റമില്ല. പരീക്ഷകൾ റദ്ദാക്കിയതും മാറ്റിവെച്ചതും ഒക്കെ തന്നെ നമ്മൾ അറിഞ്ഞതാണ്. സംസ്ഥാനത്തെ പരീക്ഷകളിൽ മാറ്റമില്ല. ഷെഡ്യൂൾ പ്രകാരം ഈ പരീക്ഷകൾ നടക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ കേരളത്തിൽ കോവിഡ് വ്യാപനത്തിൽ ഞെട്ടിക്കുന്ന വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ മരണസംഖ്യയിലുമൊക്കെ വലിയ വർധനവുണ്ട്. ഇന്ന് 8778 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 22 മരണങ്ങളാണ് കോവിഡ് 19 മൂലമാണെന്ന് ഇന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം, സംസ്ഥാനത്തെ ഇപ്പോൾ കോവിഡ് ബാധിച്ചു എന്ന റിപ്പോർട്ടോടുകൂടിയ മരണങ്ങൾ 4836. 41 ആരോഗ്യ പ്രവർത്തകർക്ക് രോഗം ബാധിച്ചതായി റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി ഏതാണ്ട് 200,000+ പേർ, അതായത് 1,90,199 പേർ ഇപ്പോൾ ക്വാറന്റൈനിലാണ്, നിരീക്ഷണത്തിലാണ്. വളരെ 420 ഹോട്ട്സ്പോട്ടുകൾ പുതിയതായി വന്നിട്ടുണ്ട്. എന്തായാലും കോവിഡ് വ്യാപനം വളരെ തീവ്രമാണ്. നിയന്ത്രണങ്ങളും നടപടികളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ പോലും ഈ രോഗബാധ തടയുന്നതിന് വാക്സിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ പോലും ഇത് ഇന്ത്യയൊട്ടാകെ വ്യാപനത്തിൻ്റെ തോത് വളരെ കൂടുതലാണ്. കൃത്യമായി തന്നെ നിയന്ത്രണ സംവിധാനങ്ങളോടുകൂടി തന്നെ നമ്മൾ മുമ്പോട്ട് പോകണം. കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട് 2 ബാക്കി നിൽക്കെ കുംഭമേള ഇന്ന് അവസാനിക്കും എന്ന സൂചന കൂടി വരുന്നുണ്ട്. ആ രീതിയിലും കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ കെ സുധാകരൻ്റെ ഒരു പുതിയ പ്രസ്താവന വന്നിട്ടുണ്ട്. പ്രതികളെ കൊന്ന പാരമ്പര്യം സി പി എമ്മിന് പുത്തരിയല്ല. പഴയ കാര്യങ്ങളൊക്കെ, നമ്മുടെ രതീഷിനെ കൊന്നതുമായി ബന്ധപ്പെട്ട്, മൻസൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് രതീഷ് എന്ന വ്യക്തിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം നടക്കുകയാണല്ലോ. അപ്പോൾ സുധാകരനെതിരെ വെല്ലുവിളിയുമായി, ക്ഷമിക്കണം, എം വി ജയരാജനെതിരെ വെല്ലുവിളിയുമായി സുധാകരൻ എത്തിയിരിക്കുന്നു. മൻസൂർ വധക്കേസ് വഴിതിരിച്ചു വിടാനാണ് ശ്രമമെങ്കിൽ നടക്കില്ലെന്നും കോൺഗ്രസും യു ഡി എഫും പിന്നാലെയുണ്ട്. പ്രതികളെ കൊന്ന പാരമ്പര്യം സി പി എമ്മിന് ഒന്നൊന്നുമല്ല, 10 പ്രതികളെയാണ് ഇവർ കൊന്നത്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച്, പാർട്ടി പറയുമ്പോൾ ഗുണ്ടാപ്പണി എടുക്കുന്നവരെ നിഷ്കരണം വെട്ടിക്കൊല്ലുന്ന പാർട്ടിയാണ് സി പി എം എന്ന ഒരു വാദം കൂടി സുധാകരൻ ഇന്ന് ഉന്നയിച്ചു. അതുപോലെ മഹാരാഷ്ട്രയിൽ കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട് നിരോധനാജ്ഞ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്ന ഒരു ദേശീയ വാർത്ത കൂടിയുണ്ട്. അതുപോലെ നമ്മുടെ എ എൻ ശംസീറിൻ്റെ ഭാര്യയെ തിരക്കിട്ട് കണ്ണൂർ സർവകലാശാലയിൽ എച്ച് ആർ ഡി വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമിക്കാനുള്ള നീക്കം നടക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് ഇന്ന് രാവിലെ തത്വമയി ന്യൂസ് നൽകിയിരുന്നു. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടപടി നീക്കങ്ങളും ഒക്കെ തന്നെ കണ്ണൂർ സർവകലാശാലയിൽ നടക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്.
എന്തായാലും ഉടൻ തന്നെ നിയമനം പ്രതീക്ഷിക്കാം ശ്രീമതി ഷഹല ഷംസീറിന് എന്ന് മനസ്സിലാകുന്നു. അതുപോലെ അന്താരാഷ്ട്ര വാർത്തകൾ നോക്കുകയാണെങ്കിൽ ആഫ്രിക്കയിലെ സ്കൂളിൽ തീപിടുത്തമുണ്ടായി. നഴ്സറി വിഭാഗത്തിലെ 20 കുട്ടികളാണ് വെന്ത് മരിച്ചത്. വളരെ ദുഃഖകരമായ അവസ്ഥ. ആഫ്രിക്കൻ രാജ്യമായ നൈജറിൻ്റെ തലസ്ഥാന നഗരമായ നിയാമിയിൽ സ്കൂളിന് തീപിടിച്ച് 20 വെന്ത് മരിച്ചു. വൈക്കോൽ മേഞ്ഞ സ്കൂളായിരുന്നു. പാവം പിടിച്ച കുട്ടികളാണ്, സർക്കാർ സ്കൂളാണ്. അപ്പോൾ അത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്ന് ഓട്ടപ്രദക്ഷിണം കണ്ടത്. അപ്പോൾ കൂടുതൽ വാർത്തകളും ഓട്ടപ്രദക്ഷിണ വിശേഷങ്ങളുമായി വീണ്ടും നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ശുഭരാത്രി.